ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം തദാന്തി സപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോപികളുടെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മുടെ 3ാമത്തെ അധ്യായമാണ് തുടങ്ങേണ്ടത് അല്ലെ. ആദ്യത്തെ 2 അധ്യായങ്ങളാണ് കഴിഞ്ഞത്. അപ്പൊ നമ്മൾ സൃഷ്ടിയെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അപ്പം അതില് എന്താണ് സർഗ വിസർഗ അതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സർഗ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്ന സൃഷ്ടി എന്നുള്ളതാണ്. അതായത് ആ ഒരു 17 മൂലകങ്ങൾ, അവിടെ 3 പ്രകൃതി ഗുണങ്ങളൊന്നും അതിൽ വരുന്നില്ല. അപ്പൊ ഏറ്റവും ആദ്യം അതായത് നമ്മുടെ പഞ്ചഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, അതും വന്നിട്ടുള്ള ആ ഒരു അതിന്റെ എലമെന്റ്സ്, അതിനാണ് പ്രധാന എന്ന് പറയും. അതായത് എല്ലാ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് സൃഷ്ടി നടത്തിയത് ഭഗവാൻ അല്ലെ. അപ്പൊ ഏറ്റവും ആദ്യത്തെ ആ സൃഷ്ടി എന്ന് പറയുന്ന ആ മൂലകങ്ങളെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ സർഗ എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ബ്രഹ്മാവ് ആണ് സെക്കൻഡറി. രണ്ടാമത്തെ സൃഷ്ടി എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്നാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ആ സൃഷ്ടിക്കാണ് വിസർഗ എന്ന് പറയുന്നത്. അവിടെയാണ് ആ 3 പ്രകൃതി ഗുണങ്ങള് അതിൽ ചേർന്ന് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ ആ നമ്മളുടെ ജീവാത്മാവ് എന്നല്ലേ പറയുന്നത്. നമ്മൾ ശരിക്കും ഈ ശരീരമല്ല, അതിനുള്ള ആത്മാവാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. അപ്പോ ആ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത സ്വരൂപം ഉള്ളതാണെങ്കിൽ കൂടി ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ചേരുമ്പോ നമ്മൾക്ക് എന്ത് ഗുണങ്ങളാണ് വരുന്നത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിന്റെ ഒരു മിക്സ്ചർ ആയിട്ടാണ് നമ്മളുടെ സ്വഭാവങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. നമ്മൾ ഭഗവാനെ മറന്നു പോവാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതാണ് 2ാമത്തെ സൃഷ്ടി വിസർഗ എന്നുള്ള ഇതിൽ വരുന്നത്. പിന്നെ നമ്മൾ 3ാമത്തെ അധ്യായമാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ലൈവ് വന്നിട്ടില്ലേ? എന്റെ കിട്ടുന്നില്ല. ലൈവ് ഇട്ടുണ്ടല്ലോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ജൂലി മാതാജി ജോയിൻ ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഈ ശ്ലോകം വന്നു കഴിഞ്ഞിട്ട് അപ്പൊ ആദ്യത്തെ 3ാമത്തെ അധ്യായം എന്ന് പറയുന്നത് കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അപ്പൊ എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ 4ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ. 3ാമത്തെ ക്വസ്റ്റ്യൻ 6 ചോദ്യങ്ങൾ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എല്ലാവർക്കും എന്താണ്? 2ാമത് എന്താണ്? വേദശാസ്ത്രങ്ങളുടെ സാരം എന്താണ്? 3ാമത് വാസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ഭഗവാൻ എന്തുകൊണ്ടാണ് ജനിച്ചത്? 4ാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്ന് പറയുന്നത് സൃഷ്ടിയുടെ രഹസ്യം എന്താണ് എല്ലാ അവതാരങ്ങളുടെയും. അപ്പൊ അതാണ് ഇവിടെ വരാൻ പോകുന്നത് കേട്ടോ. കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. എല്ലാ അവതാരങ്ങളും ആരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നാണ്. വനി സൂത ഉവാച
ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഖദാദിഭിഃ സംഭൂതം ഷോഡശകല ആദൗ ലോകസൃക്ഷയാ. റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ ചെയ്യേണ്ട ആൾക്കാര്. സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഖദാദിഭിഃ ജഗൃഹേ പൗരുഷം സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംഭൂതം ഷോഡശകലം ആദൗ സംഭൂതം ലോകസൃക്ഷയാ. സംഭൂതം ഷോഡശകലം ഷോഡശകലമാദൗ പറയുമ്പോ അങ്ങനെ നിർത്തിയാൽ മതി. ലോകസൃക്ഷയാ. ഒരുമിച്ച് പറയുകയാണെങ്കിൽ സംഭൂതം ഷോഡശകലം ആദൗ എന്ന് പറയാം. അല്ല നിർത്തിയിട്ട് പറയുകയാണെങ്കിൽ സംഭൂതം ഷോഡശകലം ആദൗ ലോകസൃക്ഷയാ. അങ്ങനെയാണ് വരിക കേട്ടോ. ഷോഡശകലം ആദൗ ലോകസൃക്ഷയാ. സൂതൻ അരുളി ചെയ്തു. ശ്രീല പ്രഭുപാദ് കി ജയ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം പുരുഷാവതാരമാകുന്ന വിശ്വരൂപത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടക പദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം ആദ്യം ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളുടെ സൃഷ്ടി സംഭവിച്ചു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിക്കായാണ് ഇത് ചെയ്തത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ പ്രപഞ്ചങ്ങൾ ഉണ്ടായത്. ആ പ്രപഞ്ചം ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ്, സാമഗ്രികൾ എന്തൊക്കെയാണ്, അതാണ് ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ ഈ 16 തത്വങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ എന്നുള്ളത് വരുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യം എന്താണ് പുരുഷാവതാരമാകുന്ന വിശ്വരൂപത്തിൽ സ്വയം വിസ്തരിച്ചു. അപ്പൊ 3 പുരുഷാവതാരങ്ങൾ 3 അപ്പൊ ഏറ്റവും ആദ്യം ഇത് ഓൾറെഡി മറ്റേ മാതാജി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ആദ്യം വരുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്, ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ആദ്യത്തെ വിസ്തരണം വരുന്നത് ഭഗവാന്റെ. അപ്പൊ ഭഗവാൻ ആ വിസ്തരണം ആണ് എന്താണ് ബലരാമനായിട്ട് വരുന്നത്. ഓക്കെ, ആ ബലരാമന്റെ വിസ്തരണത്തിൽ നിന്നാണ് ആദ്യത്തെ ഇത് ചതുർവ്യൂഹം എന്ന് പറയും നമ്മള്. അതിലാണ് വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്ന് പറയുന്ന 4 വിസ്തരിക്കുകയാണ് ഈ ബലരാമൻ. ഓക്കെ, അതില് ആ രണ്ടാമത്തെ സംഘർഷണൻ എന്ന് പറയുന്നുണ്ടല്ലോ, ആ സംഘർഷനിൽ നിന്നാണ് നാരായണ രൂപം വരുന്നത്. അപ്പൊ നാരായണനാണ് നമ്മൾ ശരിക്കും മഹാവിഷ്ണു എന്നുള്ള ആദ്യത്തെ ചതുർബാഹു രൂപമായിട്ട് നമ്മൾ പറയുക നാരായണനെയാണ്. ആ നാരായണനിൽ നിന്ന് വീണ്ടും 4 ഈ ചതുർവ്യൂഹങ്ങൾ തന്നെ ഉണ്ടാവുന്നുണ്ട്. സെയിം ആണ് കേട്ടോ. വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഇത് രണ്ടാമത്തെ ചതുർവ്യൂഹം എന്നാണ് പറയുക. ഇത് വൈകുണ്ഠ ലോകത്തു നിന്നാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ വന്നത് നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ നിന്നായിരുന്നു. ഇത് രണ്ടാമത്തെ ഇതിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ ആ സംഘർഷനെ മഹാസംഘർഷൻ എന്നാണ് പറയുക. ആ മഹാസംഘർഷനിൽ നിന്നാണ് ഈ പുരുഷാവതാരങ്ങൾ വരുന്നത്. അതാണ് കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു എന്ന് വരുന്നത്. അതാണ് ഇവിടെ പുരുഷാവതാരമാകുന്ന വിശ്വരൂപത്തിൽ സ്വയം വിസ്തരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രപഞ്ചങ്ങളെ അവയുടെ സമഗ്ര വിസ്തരണങ്ങളെ വ്യാപിക്കുന്നത് വഴി പരിപാലിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ ഈ പുരുഷരൂപം അതേ തത്വത്തെ സ്ഥിരീകരിക്കുന്നതായി ആകുന്നു. അപ്പൊ ഇതാണ് ഭഗവാന്റെ പുരുഷാവതാരങ്ങളെ കുറിച്ചിട്ട് വിസ്തരിക്കാനാണ് പറയുന്നത്. വിസ്തരിച്ച് പറഞ്ഞു തരുമെന്നാണ് 4ാമത്തെ ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരങ്ങളാണ് ഇതിൽ വരുന്നത് കേട്ടോ. വസുദേവ രാജാവിന്റെ അഥവാ നന്ദമഹാരാജാവിന്റെ പുത്രൻ എന്ന പേര് കേട്ട ആദിമ പരമ ദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളാലും ശക്തികളാലും യശസ്സിനാലും സൗന്ദര്യത്താലും ജ്ഞാനത്താലും വൈരാഗ്യത്താലും സമ്പൂർണനാണ്. ഇതെല്ലാവർക്കും അറിയാലേ. 6 ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. എല്ലാ 6 ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. ഭഗവാനെ പോലെ പൂർണ്ണത വേറെ ഏതിലും വരില്ല എന്നുള്ളതാണ്. അവിടുത്തെ ഐശ്വര്യങ്ങളിൽ ഒരു ഭാഗം അവ്യക്തഗത ബ്രഹ്മമായും അതുപോലെ തന്നെ ഒരു ഭാഗം പരമാത്മാവായും പ്രകടമാകുന്നു. ഇവിടെ അവ്യക്തത 3 രൂപങ്ങളാണ് നമ്മൾ ഭഗവാന് വേണ്ടി പറയുക അല്ലെ. ഏതാണ്? ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ എന്നുള്ളതാണ് പറയുക. അതില് ആ രൂപമില്ലാത്തത്, അതായത് ഭഗവാന്റെ പ്രകാശം, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതാണ് ഈ അവ്യക്തഗത ബ്രഹ്മം എന്ന് ഇവിടെ പറയുന്നത്. ഈ രണ്ടാമത് എന്താണ്? എല്ലാവരുടെയും ഹൃദയത്തില് ചതുർബാഹു രൂപത്തില് പരമാത്മ രൂപത്തിലുണ്ട് അല്ലെ. അതാണ് പരമാത്മ രൂപം എന്ന് പറയുന്നത്. അതേ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ പുരുഷരൂപം അവിടുത്തെ ആദി പരമാത്മ ആവിഷ്കാരമാകുന്നു. ഭൗതിക സൃഷ്ടിക്ക് നിദാനമായ 3 പുരുഷരൂപങ്ങളുണ്ട്. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന രൂപം ഈ 3-ൽ ആദ്യത്തേതായ കാരണോദക സായി വിഷ്ണുവിൻ്റെതാണ്.
അപ്പൊ ഈ ഈ പുരുഷ രൂപം എന്ന് പറയുന്നത്, ഈ പരമാത്മാവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ചതുർബാഹു രൂപത്തിലുള്ളത്. അത് 3 രൂപത്തിലുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഏതൊക്കെയാണ്? കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന രൂപം ഈ 3-ൽ ആദ്യത്തേതായ കാരണോദക സായി വിഷ്ണുവിന്റേതാണ്. മറ്റുള്ളവ ഗർഭോദക സായി വിഷ്ണുവും ക്ഷീരോദക സായി വിഷ്ണുവുമാണ്. അവയെ ഒന്നൊന്നായി നാം ഇനി അറിയാനിരിക്കുന്നു. ഈ കാരണോദക സായി വിഷ്ണുവിന്റെ രൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉദ്ഭവിക്കുന്നു. ഈ ഓരോ പ്രപഞ്ചങ്ങളിലും ഭഗവാൻ ഗർഭോദക സായി വിഷ്ണുവായി പ്രവേശിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഈ മഹാസംഘർഷണയിൽ നിന്നാണ് ഈ 3 രൂപങ്ങൾ വരുന്നതെന്ന്. അപ്പൊ കാരണോദക സായി വിഷ്ണു ആണ് ആദ്യം ഉണ്ടാവുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു എല്ലാം വിഷ്ണു രൂപങ്ങളാണ്. എങ്ങനെയാണ് തിരിച്ചറിയാന്നുണ്ടെങ്കിൽ, കാരണോദക സായി വിഷ്ണുവിന്റെ കൂടെ അനന്ത ശേഷനും ഇല്ല, ലക്ഷ്മി ദേവി ഉണ്ടാവില്ല. ആ കാരണ ഓഷ്യനിൽ അങ്ങനെ ശയിക്കുന്ന മാതിരിയാണ് ഉണ്ടാവുക കാരണോദക സായി വിഷ്ണു എന്ന് പറയുന്നത്. അത് നമ്മളുടെ ഭൗതിക ലോകത്തിന് കുറച്ച് മേലെ ഏറ്റവും ആത്മീയ ലോകം എന്താണ് പറയാ, ഭൗതിക ലോകം തമ്മിലുള്ള ഒരു ബോർഡർ ഉണ്ടല്ലോ, അവിടെയാണ് ഈ കാരണ ഓഷ്യൻ എന്ന് പറയുന്നത്. അത് അത്രയും വലിയ ഓഷ്യനാണ്. ആ കാരണ ഓഷ്യനിലാണ് കാരണോദക സായി വിഷ്ണു ശയിക്കുന്നത്. ഇനി പിന്നെയുള്ളതോ, ഇനി ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. ഇനി കാരണോദക സായി വിഷ്ണുവിന്റെ വിസ്തരിച്ചിട്ടാണ് ഗർഭോദക സായി വിഷ്ണു വരുന്നത്. അവയെ ഒന്നൊന്നായി നാം ഇനി അറിയാനിരിക്കുന്നു. ഈ കാരണോദക സായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും, അപ്പൊ ഈ കാരണോദക സായി വിഷ്ണുവിന്റെ ഓരോ ശ്വാസോച്ഛ്വാസം ഉണ്ടാവുമല്ലോ, അപ്പം ആ വിഷ്ണുവിന്റെ ഒരു ഉച്ഛസിക്കും, നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുമല്ലോ. അപ്പൊ ആ സമയത്ത് ആ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഓരോ പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഓരോ നമ്മളുടെ ആ ഭഗവാൻ എന്ന് പറഞ്ഞത് എത്രയോ എത്ര വലുപ്പാണെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അതിലത്തെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഓരോ പ്രപഞ്ചം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളാണ് ആ ഒരു ഉച്ഛ്വാസ സമയത്ത് പുറത്തു വരുന്നത് കാരണോദക സായി വിഷ്ണുവിന്റെ. അത് എവിടേക്ക് വരും? ഈ കാരണകോശങ്ങളിൽ ബബിൾസ് മാറി, ഗോൾഡൻ ബബിൾസ് മാറി അങ്ങനെ സ്പ്രെഡായി കിടക്കും അത്രയും പ്രപഞ്ചങ്ങളും. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ആ ഓരോ പ്രപഞ്ചങ്ങളിലും ഭഗവാൻ ഗർഭോദക സായി വിഷ്ണുവായി പ്രവേശിക്കുന്നു. അപ്പൊ ഇനി ഈ ഒരു പ്രപഞ്ചം എന്നിട്ട് അതിൽ ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുണ്ടല്ലോ, എന്നിട്ട് ഒരു പ്രപഞ്ചത്തിനെ തന്നെ എടുത്തിട്ട് പറയുകയാണ് കേട്ടോ ഇനി അടുത്തത്. അപ്പൊ ഇനി നിശ്ചിത ഇടവേളകളിൽ ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നുവെന്നും വീണ്ടും സംഹരിക്കപ്പെടുന്നുവെന്നും ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ബദ്ധാത്മാക്കൾ അഥവാ നിത്യബദ്ധ ജീവാത്മാക്കൾ കാരണമായി ഈ സൃഷ്ടി സംഹാരങ്ങൾ പരമേച്ഛയാൽ നിർവഹിക്കപ്പെടുന്നു. നിത്യബദ്ധാത്മാക്കൾക്ക് ഞാൻ എന്ന ഭാവം അഥവാ അഹങ്കാരമുണ്ട്. അപ്പൊ എന്താ ഉണ്ടാവേണ്ടത്? ഈ ഭൗതിക ലോകം അപ്പൊ എങ്ങനെയാ ഉണ്ടാവും? ഇപ്പൊ പ്രപഞ്ചങ്ങൾ ഉണ്ടായല്ലോ, ഭഗവാൻ ഉച്ഛസിക്കുന്ന സമയത്താണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത്. ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ഗർഭോദക സായി വിഷ്ണു വരികയാണ്. അത് കാരണോദക സായി വിഷ്ണുവിന്റെ ഒരു വിസ്തരണമാണ് കേട്ടോ, അംശമാണ്. എന്നിട്ട് ഗർഭോദക സായി വിഷ്ണു ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ എങ്ങനെയാ ഉണ്ടാവേണ്ടത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് 7 ലെയറുകളുണ്ട്. അതിന്റെ ഉള്ളിലാണ് നമ്മൾ ഏതാണ്ട് ഒരു എന്താ പറയാ, ഒരു തേങ്ങ നാളികേരൊക്കെ ഇല്ലേ, അതിന്റെ ഉൾഭാഗം ഒന്ന് ആലോചിച്ച് നമുക്ക്. പുറത്തുള്ള കട്ടി കൂടെയോ ഇതിന്റെ ഉള്ളില് ഒരു വെള്ളത്തിന്റെ ഉള്ളു പോലെ അല്ലെ, വെളുത്ത അതിന്റെ ഉള്ളിൽ നാളികേരത്തിന്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതുമാതിരി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അത് ഈ ആ പുറത്തെ തോട് എന്ന് പറയുന്നത് ഇത് 7 ലെയറുകളാണ് കേട്ടോ അതിൽ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിലേക്കാണ് ഗർഭോദക സായി വിഷ്ണു വരുന്നത്. അപ്പൊ ബദ്ധാത്മാക്കൾ അഥവാ നിത്യബദ്ധ ജീവാത്മാക്കൾ കാരണമായി ഈ സൃഷ്ടി സംഹാരങ്ങൾ പരമേച്ഛയാൽ നിർവഹിക്കപ്പെടുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ വരുന്നതാണ് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളില്. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? നിത്യബദ്ധാത്മാക്കൾ എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ 3 പ്രകൃതി ഗുണങ്ങളുടെ അധീനത്തിലാണുള്ളത്. നമ്മൾ വിചാരിക്കുന്നു നമ്മൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന്. പക്ഷെ നമ്മൾക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമൊന്നും ഇല്ല. എല്ലാം ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നതും നമ്മളുടെ എല്ലാ പെരുമാറ്റങ്ങളും വരുന്നതും. അപ്പോ എന്താണ്? നിത്യബദ്ധാത്മാക്കൾക്ക് ഞാൻ എന്ന ഭാവം അഥവാ അഹങ്കാരമുണ്ട്. ഈ അഹങ്കാരം ജീവാത്മാക്കളെ അവരുടെ സ്വരൂപസ്ഥിതിയിൽ അവർക്ക് സാധ്യമല്ലാത്തതായ ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുന്നു. അപ്പൊ ശരിക്കും ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതാംശമാണെങ്കിൽ കൂടി അതെല്ലാം മറന്നു പോയിട്ട് എന്താണ്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കാനാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനാണ് ഏക ആസ്വാദകം. അപ്പൊ യഥാർത്ഥത്തില് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. എല്ലാം ഭഗവാന്റെ സ്വാധീനതയിലാണുള്ളത്. അപ്പൊ ഭഗവാനാണ് അധികാരമുള്ളൂ. കാരണം എന്റേതായിട്ടുള്ള ഒരു വസ്തു അതിന് മാത്രല്ലേ നമ്മൾക്ക് അധികാരമുള്ളൂ. ഇപ്പൊ നമ്മളുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുണ്ടാവും. അപ്പൊ അവരവരുടെ വീട്ടിൽ അവരോരിക്കുമ്പോൾ എന്താണ് ഉള്ളിൽ, ഇത് എന്റെ വീടാണ്, ആരും എന്നോട് വന്നിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങി പോകാൻ പറയില്ല എന്നുള്ള ആ ഒരു ധൈര്യം നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെ. അങ്ങനെയല്ലേ ഉണ്ടാവുക. എന്നാൽ നമ്മൾ വേറൊരാളുടെ വീണ്ടും ഉള്ളിൽ പോയിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിലോ, അവരെപ്പോ പുറത്തു പോകാൻ പറയണു അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം, വേറെ വഴിയില്ല അല്ലെ. നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലെ നിങ്ങൾക്ക്. അതുപോലെ തന്നെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ, എല്ലാം ഭഗവാന്റെയാണ്.
അപ്പൊ ഭഗവാന് മാത്രമാണ് എല്ലാത്തിനെയും ആസ്വാദകൻ, എല്ലാത്തിനുള്ള അധികാരമുള്ളൂ. നമ്മൾ ഭഗവാൻ തന്ന കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടേതാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ മറന്നുപോയിരിക്കുകയാണ് ഇങ്ങനെ ഒരു ഭഗവാൻ ഉണ്ട്, ഞാനാണ്, എന്റേതാണ് എല്ലാം എന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് വിചാരിക്കുകയാണ്. അപ്പൊ മറ്റുള്ളവർ ആസ്വദിക്കപ്പെടുന്നവരാണ്. ജീവാത്മാക്കൾ ആധിപത്യത്തിന് കീഴിലുള്ള ആസ്വാദകരാകുന്നു. എന്നാൽ ഈ സ്വരൂപസ്ഥിതിയെ വിസ്മരിച്ചതിനാൽ നിത്യബദ്ധാത്മന്മാർക്ക് ആസ്വദിക്കുവാനുള്ള തീവ്ര അഭിലാഷമുണ്ട്. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാക്കൾക്ക് വിഷയാസ്വാദനത്തിനുള്ള അവസരം നൽകിയിരിക്കുന്നു. അപ്പൊ ഈ ആഗ്രഹം അറിഞ്ഞുകൊണ്ട് ഭഗവാൻ നമ്മൾക്ക് ഭൗതിക ലോകത്തില്, അതുകൊണ്ടാണ് ആ മറവി വന്നിട്ടുള്ളത്. അവർ എന്തൊക്കെയാണ് നമ്മൾക്ക് ആഗ്രഹിക്കാനുള്ളത്, വേണം തോന്നുന്നത്, അതൊക്കെ ഇവിടെ നമ്മളാണെന്ന് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്വയം മറന്നിട്ട്. അപ്പൊ അതിനുള്ള അവസരമാണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾക്ക് തന്നിട്ടുള്ളത്, ഈ ബദ്ധാക്കന്മാർക്കുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ സ്വരൂപാവസ്ഥയെ മനസ്സിലാക്കുന്നതിനുള്ള സന്ദർഭവും നൽകിയിരിക്കുന്നു. അപ്പൊ പക്ഷെ എന്താണ്, അതോടൊപ്പം തന്നെ ഭഗവാൻ ഒരു കാര്യം കൂടി തന്നിട്ടുണ്ട്. ഇതല്ല നിങ്ങളുടെ യഥാർത്ഥ പ്ലേസ്, ഇവിടെ നിങ്ങൾ വന്ന് പെട്ടുകിടക്കുകയാണ്, നിങ്ങൾ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാളും വളരെ നല്ല ഒരു സ്ഥലമാണ് നിങ്ങളുടെ യഥാർത്ഥ വീട് എന്ന് പറയുന്നത് എന്നുള്ളത്, അത് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി നമ്മൾക്ക് ഈ മനുഷ്യ ജീവിതത്തിൽ ഭഗവാൻ തന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ അനേകം ജന്മങ്ങൾക്ക് ശേഷം സത്യം ഗ്രഹിച്ച് വാസുദേവന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുന്നതിന് ഭാഗ്യവാന്മാരായ ജീവസത്തകൾ നിത്യമുക്താത്മാക്കളോട് ചേരുന്നു. അപ്പൊ ഈ ആത്മീയ ലോകം, അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ ആത്മീയ ലോകത്തിന്റെ ഒരു 1/4 മാത്രമേ ഉള്ളൂ. അതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇതാണ് നമ്മുടെ സ്ഥലം എന്നാണ്. അല്ല. പക്ഷെ യഥാർത്ഥത്തിലുള്ള ആത്മീയ ലോകം എന്ന് പറയുന്നത് അവിടെ എന്താണ് പറയുന്നത്, മുക്താത്മാക്കളാണുള്ളത്. അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ജന്മ മൃത്യു ജരാവ്യാധി ഈ രോഗവും അസുഖങ്ങളും ഒന്നും നമ്മൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല. അവിടെ പരമാനന്ദ സുഖമാണ്. അവിടെ അതുപോലെ സുഖം ദുഃഖം എന്നുള്ള കൺസെപ്റ്റിൽ എപ്പോഴും സുഖം മാത്രമേ ഉള്ളൂ. എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ദ്വന്ദ്ങ്ങളില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ആത്മീയ ലോകം എന്ന് പറയുന്നത്. അപ്പോ ഒരുപാട് മനുഷ്യാനാം സഹസ്രേഷു കശ്ചിദീയതതി സിദ്ധയേ എന്ന് പറയും. ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരിൽ ഒരാള് ഭഗവാനെ അറിയാൻ ശ്രമിക്കും. അവസാനം അതിലൊരാൾ വന്നിട്ട് ഭഗവാനെ അറിയുന്ന ലെവലിലേക്ക് എത്തും എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇതില്. അതുപോലെ തന്നെ ഇതിലെന്താ പറയുന്നത്, അനേക ജന്മങ്ങൾക്ക് ശേഷം വാസുദേവ സർവമിതി, ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നമ്മുടെ യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണ്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് എന്താവും, ഈ ആത്മീയ ലോകത്തേക്ക് നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അവിടെ ചെന്നിട്ട് നമ്മൾ എന്താവും, നിത്യമുക്താത്മാക്കളാകും. അവിടെ എന്താണ്, അപ്പൊ വീണ്ടും നമ്മൾക്കൊരു ജനനം ഇല്ല, മരണങ്ങളില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് അനുവാദം ലഭിക്കുന്നു. അതിനുശേഷം അത്തരം ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾക്ക് കാലികമായ ഭൗതിക സൃഷ്ടിയിൽ വീണ്ടും വരേണ്ട ആവശ്യമില്ല. ബഹൂനാം ജന്മനാം അന്തേ എന്നാണ് ആ ശ്ലോകത്തിന്റെ തുടക്കം വരിക. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം ഭഗവാനാണെന്ന് അറിഞ്ഞിട്ട് അവിടേക്ക് പോയ ആൾക്കാർക്ക് തിരിച്ചുവിടേക്ക് വരേണ്ട ആവശ്യമില്ല. പക്ഷെ വ്യവസ്ഥാപിതമായ സത്യത്തെ ഗ്രഹിക്കാൻ കഴിയാത്തവർ ഭൗതിക സൃഷ്ടി ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ മഹത്തത്വത്തിൽ വീണ്ടും വിലയിക്കുന്നു. എന്നാൽ ഈ സത്യം അറിയാത്ത ആൾക്കാർ എന്താ ഉണ്ടാവുന്നത്, നമ്മളാണ് എല്ലാം ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. എന്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ഓരോ പ്രവൃത്തിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ മറന്നുകൊണ്ട്. അപ്പൊ വീണ്ടും എന്തുണ്ടാവുന്നു, പ്രപഞ്ചത്തിന്റെ ആ ഒരു പ്രളയം വരുമ്പോ, അതായത് ബ്രഹ്മാവിന്റെ ആ ഒരു കാലയളവ് കഴിയുമ്പോ എന്തുണ്ടാവും, ഫുൾ ഈ ഭൗതിക ലോകം എന്താവും, പ്രളയത്തിലാവും. അപ്പൊ എന്താവും, നമ്മള് ഭഗവാനിലേക്ക് തിരിച്ച്, അതായത് ഭഗവാന്റെ ഉദരത്തിലേക്ക് പോവും എന്നുള്ളതാണ് പറയുന്നത്. ആ ഉറങ്ങുന്ന സ്ലീപ്പിംഗ് മോഡിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ആ മഹത്തത്വത്തിൽ വീണ്ടും വിലയിക്കുന്നു. സൃഷ്ടി വീണ്ടും നടക്കുമ്പോൾ ഈ മഹത്വത്വം വീണ്ടും പ്രകടമാകുന്നു. മഹത്തത്വം എന്ന് പറയുന്നതാണ് നമ്മുടെ 24 മൂലകങ്ങൾ എന്ന് പറയുന്നത്. അതിലേതൊക്കെയാണുള്ളത്, നമ്മുടെ പഞ്ചഭൂതങ്ങളുണ്ട്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ വിഭവിച്ചവ, കാഴ്ച, കേൾവി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അതിന്റെ ഒപ്പം വരുന്നതാണ് 3 പ്രകൃതി ഗുണങ്ങൾ വരും. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാം കൂടി ചേരുന്നതാണ് മഹത്തത്വം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ മഹത്തത്വത്തിൽ നമ്മൾ ലയിച്ചു പോവും. അതിനുശേഷം പിന്നെ സൃഷ്ടി നടക്കുമ്പോഴോ ഈ മഹത്തത്വം വീണ്ടും ഇത് തനിയെ ഇത് ഓരോ ഘടകങ്ങളായിട്ട് ഇരിക്കുമ്പോൾ അതിനെ പ്രധാന എന്നാണ് പറയുക, അൺമാനിഫെസ്റ്റഡ് എന്ന് പറയും. എല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു സൃഷ്ടിക്ക് വേണ്ടിയിട്ട് നമ്മളത് ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ അതിനെ മഹത്തത്വം എന്ന് പറയും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് ഓരോന്നും തനിയായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന അവസ്ഥയാണ് പ്രധാന എന്ന് പറയുന്നത്. അതിനെ അൺമാനിഫെസ്റ്റഡ് എന്നാണ് പറയുക. ഇനി എല്ലാം ചേർത്ത് നമ്മളൊരു സൃഷ്ടിക്ക് സജ്ജമാക്കുമ്പോഴാണ് അതിനെ മഹത്തത്വം എന്ന് പറയുന്നത്. അപ്പൊ മഹത്തത്വത്തിൽ ലയിക്കും.
അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തുണ്ടാവും, സൃഷ്ടിയുടെ സമയത്ത് വീണ്ടും ഈ മഹത്തത്വം വരും. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വീണ്ടും സൃഷ്ടി നടക്കുന്നു. അപ്പൊ ഈ മഹത്തത്വത്തിൽ ബദ്ധാന്മാക്കൾ ഉൾപ്പെടെ ഭൗതിക ആവിഷ്കാരത്തിന് ആവശ്യമായ സർവ്വ ഘടകങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. പ്രാഥമികമായി ഈ മഹത്തത്വത്തെ 5 സ്ഥൂല ഭൗതിക ഘടകങ്ങൾ, അതറിയാലോ അല്ലെ, ഭൂമി, രാപ്പോ, വായു എന്നുള്ളതാണ്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നുള്ളതാണ്. പിന്നെ 11 പ്രവർത്തിക്കാനുള്ള ഉപകരണങ്ങൾ, അതാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. പിന്നെന്താണ്, ഇങ്ങനെ 16 ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. പ്രസന്നമായ ആകാശത്തിലെ നീർമേഘത്തിന് സമാനമാണിത്. ആത്മീയ ആകാശത്തിൽ ബ്രഹ്മജ്യോതി സർവ്വയിടത്തും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ അവിടെ മുഴുവൻ ആത്മീയ ദീപ്തിയിൽ ജ്വലിക്കുന്നു. അപ്പൊ ഈ ആത്മീയ ആകാശത്തിൽ എപ്പോഴും ഭഗവാന്റെ പ്രകാശം കൊണ്ട് എല്ലായിടത്തും ജ്വലിച്ചിരിക്കും. അവിടെ എന്ന് പറയുമ്പോൾ രാത്രികളും പകലുകളും ഇല്ല. അങ്ങനെ അവിടെ മുഴുവൻ ആത്മീയ ദീപ്തിയിൽ ജ്വലിക്കുന്നു. അതിവിശാലവും അനന്തവുമായ ആത്മീയ ആകാശത്തിന്റെ ഒരു കോണിൽ മഹത്തത്വം സംയോജിച്ചിരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഈ ആത്മീയ ആകാശത്തിന്റെ ഒരു മൂലയിലാണ് എന്തുള്ളത്, ഈ മഹത്തത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ളത്. അപ്പൊ ഈ മഹത്തത്വം എന്ന് പറയുന്നത് ഒരു കറുത്ത ആവരണം മാറി ആത്മീയ ആകാശത്തിന്റെ താഴെ വരികയാണ്. അപ്പൊ എന്തുണ്ടാവുന്നു, ഈ മേലത്തെ വെളിച്ചം വന്നു കഴിഞ്ഞിട്ട് ഈ മഹത്തത്വത്തിന്റെ താഴേക്ക് നമ്മൾക്ക് ലഭിക്കില്ല. അപ്പൊ താഴെയുള്ള ഭാഗം മുഴുവൻ ഇരുട്ടാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിനെയാണ് ഭൗതിക ആകാശം എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹത്തത്വം ആവരണം ചെയ്തിട്ടുണ്ടല്ലോ, അതിനെയാണ്. അപ്പൊ അതിന് താഴെ നമ്മൾക്ക് ഇരുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് രാത്രി വരുന്നത്. മഹത്തത്വം എന്ന് അറിയപ്പെടുന്ന ആത്മീയ ആകാശത്തിന്റെ ഈ ഭാഗം സമ്പൂർണ്ണ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗം മാത്രമാകുന്നു. ഈ മഹത്തത്വത്തിനുള്ളിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ എങ്ങനെ പ്രപഞ്ചങ്ങൾ ഉണ്ടാവണേന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. കാരണോദക സായി വിഷ്ണുവിന്റെ ഉച്ഛ്വാസ സമയത്ത് ഓരോ രോമകൂപങ്ങളിൽ നിന്നും ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നു. ഈ സർവ്വ പ്രപഞ്ചങ്ങളെയും മൊത്തമായി സൃഷ്ടിക്കുന്നത് കാരണോദക സായി വിഷ്ണുവാണ്. മഹാവിഷ്ണുവെന്നും അറിയപ്പെടുന്ന അവിടുന്ന് തന്റെ കടാക്ഷത്താൽ മാത്രം ഭൗതിക ആകാശത്തെ ഗർഭം ധരിപ്പിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാന്റെ ആ കണ്ണ്, ആ നോട്ടത്തിൽ നിന്നാണ് ഇത്രയധികം പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭൗതിക ആകാശം എന്ന് പറയുന്നതാണ് ആ ഒരു പ്രകൃതി എന്നുള്ള രൂപത്തിൽ ഇവിടെ വരുന്നത്. അതിൽ പുരുഷൻ എന്നുള്ള രൂപത്തിൽ മഹാവിഷ്ണുവാണ്, കാരണോദക സായി വിഷ്ണുവാണ് വരുന്നത്. ഇനി ശ്ലോകം 2. യസ്യാംബസീശയാനസ്യ യോഗനിദ്രാം വിതന്വതഃ. പറഞ്ഞോളൂ. യസ്യാംബസീശയാനസ്യ യോഗനിദ്രാം വിതന്വതഃ. നാഭിഹൃതാംബുജാദാസീത് ബ്രഹ്മാ വിശ്വസൃജാം പതിഃ. നാഭിഹൃതാം ഭുജാദാസീത് ബ്രഹ്മാ വിശ്വസൃജാം പതിഃ. യസ്യാനസ്യ യോഗനിദ്രാം വിതന്വതഃ. വിശ്വസൃജാം പതിഃ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആ പുരുഷന്റെ ഒരു ഭാഗം പ്രപഞ്ച ജലത്തിൽ ശയിക്കുന്നു. അതാണ് ഓഷനിലാണ് കാരണോദക സായി വിഷ്ണു ഉള്ളത് അല്ലെ. അപ്പോ ആ ജലത്തിലാണ് ഈ പ്രപഞ്ചങ്ങൾ മുഴുവൻ വരുന്നത്. അപ്പൊ ആ പുരുഷന്റെ ഒരു ഭാഗം പ്രപഞ്ച ജലത്തിൽ ക്ഷയിക്കുന്നു. അവിടുത്തെ ശരീരത്തിലെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് അങ്കുരിക്കുകയും ആ തണ്ടിന്റെ മുകളിൽ താമരപ്പൂവിൽ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികർത്താക്കളുടെ എല്ലാം തലവനായ ബ്രഹ്മാവ് പ്രത്യക്ഷനാവുകയും ചെയ്യുന്നു. അപ്പൊ എന്താ ഉണ്ടാവേണ്ടത്, ഇപ്പൊ നമ്മൾ പറഞ്ഞു കാരണോദക സായി വിഷ്ണുവിൽ നിന്ന് ഗർഭോദക സായി വിഷ്ണു വിസ്തരിക്കുന്നു. എന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ പ്രപഞ്ചത്തിന് 7 ലെയറുകളാണുള്ളത്. അത് ഏതൊക്കെയാണ്, നമ്മളുടെ ഭൂമി, ജലം, വായു, അഗ്നി എന്ന് പറയുന്നുണ്ടല്ലോ. അതിൽ ഗന്ധം എന്നുള്ളതൊക്കെയാണ് വരുന്നത്. ശബ്ദം, അതാണ് ഈ 5 ഇതായിട്ട് വരിക, 5 ലെയറായിട്ട് വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ വരികയാണ് ഇത് മനസ്സ്, ബുദ്ധി എന്നുള്ളത് മാതിരി വരും, ആ 2 ഇതായിട്ട് വരുന്നത്. അങ്ങനെ 7 ലെയറുകളാണ് ഈ പ്രപഞ്ചത്തിനുള്ളത്, ഈ തോടുമാരി. അതിന്റെ ഉള്ളിലാണ് ഈ ഗർഭോദക സായി വിഷ്ണു വരുന്നത്. അപ്പൊ ഗർഭോദക സായി വിഷ്ണു ആദ്യം അവിടെ വരുമ്പോൾ ഫുൾ ഇരുട്ടാണ്. കാരണം അവിടേക്ക് വെളിച്ചം എത്തില്ലല്ലോ, 7 ലെയറുകളും കഴിഞ്ഞ് അതിന്റെ ഉള്ളിലേക്കല്ലേ വരുന്നത്. അപ്പൊ അവിടെ ആ ഇരുട്ടിൽ എന്താ ചെയ്യുന്നത്, ഗർഭോദക സായി വിഷ്ണു എന്ത് ചെയ്യുന്നു, അവിടെ എല്ലാം എംപ്റ്റി ആണ്, ഒന്നും ഉണ്ടാവില്ല, വാക്വം ആയിട്ടാണ് ഉണ്ടാവുക. അതിനെ തന്റെ ശരീരത്തിലെ ജലം കൊണ്ട് പകുതി ആ പ്രപഞ്ചത്തിനെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ആര്, ഗർഭോദക സായി വിഷ്ണു. എന്നിട്ട് ആ ജലത്തിൽ കിടക്കണം, അതാണ് ഗർഭൌഷൻ എന്ന് പറയുന്നത്, ഗർഭോദക സായി വിഷ്ണു എന്ന്. എന്നിട്ട് ഗർഭോദക സായി വിഷ്ണുവിന്റെ ആ പൊക്കൽ കുടിയിൽ നിന്നും ആര് വരുന്നു, ഒരു താമരത്തണ്ട് ഉണ്ടാവുന്നു. അതാണ് 14 ലോകങ്ങൾ എന്ന് പറയുന്നത്. ഓരോ പ്രപഞ്ചത്തിലും 14 ലോകങ്ങളുണ്ട്. അതാണ് ആ താമരത്തണ്ടിൽ ഉണ്ടാവുക. ആ താമരത്തണ്ടിന്റെ ഏറ്റവും എൻഡിലുള്ള ആ പൂവിൽ നിന്നാണ് ആരുണ്ടാവുന്നത്, ബ്രഹ്മാവ് ഉണ്ടാവുന്നത്. എല്ലാ സൃഷ്ടികർത്താക്കളുടെയും തലവനായ ബ്രഹ്മാവ് പ്രത്യക്ഷനാകുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രഥമ പുരുഷാവതാരം കാരണോദക സായി വിഷ്ണുവാണ്. അവിടുത്തെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യ പ്രപഞ്ചങ്ങൾ ഉദ്ഭുതമായിരിക്കുന്നു.
ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകസായി വിഷ്ണുവായി പുരുഷൻ പ്രവേശിക്കുന്നു. സ്വശരീര ജലത്താൽ നിറഞ്ഞ പാതി പ്രപഞ്ചത്തിനുള്ളിൽ അവിടുന്ന് ക്ഷയിക്കുന്നു. അപ്പൊ പകുതി പ്രപഞ്ചത്തിൽ വെള്ളം നിറച്ചു കഴിഞ്ഞിട്ട് അതിൽ ക്ഷയിക്കുകയാണ്. ആ ഗർഭോദകസായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരപ്പൂവിൻ തണ്ട് തളിർക്കുന്നു. അഖില ജീവസത്തകളുടെയും പിതാവും പ്രപഞ്ചക്രമത്തിന്റെ ഉത്തമമായ രൂപകൽപ്പനയിലും നിർമ്മാണ കർമ്മത്തിലും ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദേവന്മാരുടെയും തലവനുമായ ബ്രഹ്മദേവന്റെ ജന്മസ്ഥാനമാണ് ഈ അംബുജം. അപ്പൊ അവിടെ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ്. ആ താമരത്തണ്ടിനുള്ളിൽ 14 വകയായ ലോകങ്ങളുണ്ട്. അതിൽ ഭൂലോകം മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ഭൂലോകത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. ഈ ഭൂലോകം മധ്യത്തിലാണ് നമ്മുടെ ഭൂലോകം ഉള്ളത്. അതിനു മുകളിലേക്ക് മറ്റു ശ്രേഷ്ഠ ലോകങ്ങളുമുണ്ട്. അവയിൽ അത്യുന്നതമായ ലോകത്തെ ബ്രഹ്മലോകം അഥവാ സത്യലോകം എന്ന് വിളിക്കുന്നു. ഭൂലോകത്തിന്റെ താഴേക്ക് അസുരന്മാരും അതുപോലെ ലൗകികരായ മറ്റു ജീവസത്തകളും നിവസിക്കുന്ന 7 താഴലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതല, സുതല, വിതല, രസാതല, പാതാള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 7 ലോകങ്ങളാണ് താഴെയുള്ളത്, ഈ ഭൂലോകത്തിന് താഴെയുള്ളത് കേട്ടോ. അതാണ് ഏറ്റവും അവസാനമാണ് ഈ പാതാളം എന്ന് പറയുന്നത് ഉണ്ടാവുക. 7 താണലോകങ്ങളാണ്. അവിടെ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോ ഭൂലോകത്ത് എന്ന് പറയുമ്പോൾ സൂര്യനെ ചന്ദ്രന്റെ വെളിച്ചമൊക്കെ ഉണ്ടല്ലോ. അവിടെ അങ്ങനെ വെളിച്ചമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവിടെ അധികവും വിഷപ്പാമ്പുകളാണ് അധികവും ഉണ്ടാവുക, ഓരോ താഴെ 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 പോകുമ്പോഴും എന്നുള്ളതാണ്. ഈ വാസുകി അങ്ങനെ പല സർപ്പങ്ങൾ പറയൂലോ, വിഷസർപ്പങ്ങളുടെ ആസ്ഥാനം അവിടെയാണെന്നാണ് പറയുക. അപ്പോ അവരുടെ ആ ഇതുണ്ടല്ലോ, എന്താ പറയാ, പത്തി എന്ന് പറയില്ലേ, സർപ്പത്തിന്റെ, അതിന്മേലുള്ള രത്നങ്ങളുടെ വെളിച്ചത്തിലാണ് അവിടേക്ക് വെളിച്ചം കാണുക എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഇവിടെ എങ്ങനെയാ കിട്ടുന്നത്? ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി എന്നുള്ള പ്രകാശം സൂര്യനിലും ചന്ദ്രനിലും റിഫ്ലക്റ്റ് ആയിട്ടാണ് നമ്മൾക്ക് വെളിച്ചം ലഭിക്കുന്നത്, ഭൂലോകത്തിൽ ലഭിക്കുന്നത്. എന്നാൽ താഴെയുള്ള പാതാള ലോകങ്ങളിൽ പോകുമ്പോൾ അങ്ങനത്തെ വെളിച്ചങ്ങളില്ല എന്നാണ് പറയുന്നത്. ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നും ക്ഷീരോദകസായി വിഷ്ണുവിന്റെ വിസ്തരണം ഉണ്ടാകുന്നു. ക്ഷീരോദകസായി വിഷ്ണു എല്ലാ ജീവസത്തകളുടെയും മൊത്തത്തിലുള്ള പരമാത്മാവാകുന്നു. ഹരി എന്നറിയപ്പെടുന്ന അവിടെ നിന്നാണ് പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങളും വിസ്തരിക്കുന്നത്. അപ്പൊ ഇനി ഗർഭോദകസായി വിഷ്ണുവിനെ പറഞ്ഞുല്ലോ അല്ലെ. ഇനി ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നാണ് ഈ സകല വൈവിധ്യങ്ങളും വരുന്നത്. ഈ നമ്മുടെ ലോകത്തിലുള്ള ആ ഗ്രീനറി എല്ലാം വരുന്നത് എവിടെ നിന്നാണ്? ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നാണ്. അതിനുശേഷം ഗർഭോദകസായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് ക്ഷീരോദകസായി വിഷ്ണു എന്ന് പറയുന്നത്. അത് ഈ ഗർഭകോശം എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഒരു അറ്റത്ത് ഒരു കടലാണ്, പാൽക്കടൽ, ക്ഷീരസമുദ്രം എന്ന് പറയും. അത് അവിടെയാണ് ആരുള്ളത്? ക്ഷീരോദകസായി വിഷ്ണു ശയിക്കുന്നത്. അത് അവിടെ ആ ക്ഷീരോദകസായി വിഷ്ണു ആണ് എല്ലാവരുടെയും ഉള്ളിലെ ചൈതന്യമായിട്ട്, പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും പ്രവേശിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഹരി എന്നറിയപ്പെടുന്ന അവിടെ നിന്നാണ് പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങളും വിസ്തരിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ക്ഷീരോദകസായി വിഷ്ണുവിൽ നിന്നാണ് വരുന്നത്. ആകയാൽ പുരുഷാവതാരം 3 രൂപങ്ങളിൽ പ്രത്യക്ഷമാകുന്നു എന്ന് നിർണയിച്ചിരിക്കുന്നു. ആദ്യത്തേതായ കാരണോദകസായി വിഷ്ണു മഹത്തത്വത്തിൽ മൊത്തം ഭൗതിക ഘടകങ്ങളെയും സൃഷ്ടിക്കുന്നു. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ പറഞ്ഞു അല്ലെ, ഏതൊക്കെയാണ് ഈ പഞ്ചഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ പറഞ്ഞില്ലേ? ആ മൊത്തം ഭൗതിക ഘടകങ്ങളാണ് ഈ മഹത്തത്വം എന്ന് പറയുന്നത്. അത് ആരാണ് സൃഷ്ടിക്കുന്നത്? കാരണോദകസായി വിഷ്ണു. രണ്ടാമത്തേതായ ഗർഭോദകസായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും സന്നിവേശിക്കുന്നു, ഓരോ പ്രപഞ്ചത്തിലും വരുന്നു. മൂന്നാമത് എന്നിട്ടോ ആ ത്രൂ ബ്രഹ്മാവാണ് രണ്ടാമത്തെ സൃഷ്ടി വരുന്നത്. അതാണ് വിസർഗ നമ്മൾ പറയുന്നത്. അപ്പൊ എല്ലാ വൈവിധ്യങ്ങളും, അതായത് ഇത്രയും 84 ലക്ഷം ജീവജാലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ, അതെല്ലാം സൃഷ്ടി ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഗർഭോദകസായി വിഷ്ണുവിന്റെ നിന്നാണ് വരുന്നത്. അതിനുശേഷം മൂന്നാമതായിട്ട് ക്ഷീരോദകസായി വിഷ്ണു ഓരോ ജീവജാലന്റെ ഉള്ളിലും ചൈതന്യമായിട്ട് പരമാത്മാവായിട്ട് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. സജീവവും നിർജീവവുമായ സർവ്വ ഭൗതിക വസ്തുക്കളുടെയും പരമാത്മാവാകുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ഈ സമഗ്ര രൂപങ്ങളെയെല്ലാം അറിയുന്ന ഒരാൾ ഭഗവാനെ ഉചിതമായി മനസ്സിലാക്കുന്നു. അപ്രകാരം അറിയുന്നവൻ ജന്മ മൃത്യു ജരാവ്യാധികളാകുന്ന ഭൗതിക അവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാകുന്നുവെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ മഹാവിഷ്ണുവിനെ കുറിച്ച് സംഗ്രഹിച്ചിരിക്കുന്നു. ആത്മീക ആകാശത്തിൽ ഒരിടത്ത് സ്വേച്ഛാനുസരണം മഹാവിഷ്ണു ശയിക്കുന്നു. അങ്ങനെ മഹാവിഷ്ണു കാരണ സാഗരത്തിൽ ശയിച്ചുകൊണ്ട് അവിടുത്തെ ഭൗതിക പ്രകൃതിയെ കടാക്ഷിക്കുകയും തൻ ഭഗവത് ശക്തിയാൽ ഊർജ്ജപൂരിതമായ ഭൗതിക പ്രകൃതി ഉടനടി അസംഖ്യം പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. വൃക്ഷങ്ങൾ യഥാകാലത്തിൽ അസംഖ്യം മുതിർന്ന ഫലങ്ങളിൽ സ്വയം അലങ്കരിക്കപ്പെടുന്നത് പോലെയാണിത്. വൃക്ഷത്തിന്റെ വിത്ത് കൃഷിക്കാരനാൽ വിതയ്ക്കപ്പെടുന്നു. അതുപോലെയാണ് നിന്ന് ഭഗവാനാണ് വിത്തിടുന്നത് അല്ലെ. കാരണോദകസായി വിഷ്ണുവാണ് പ്രപഞ്ചങ്ങളെ ഉണ്ടാക്കുന്നത്. എങ്ങനെ? ഭൗതിക പ്രകൃതിയെ നോക്കിക്കൊണ്ട്, മഹത്തത്വത്തെ നോക്കിക്കൊണ്ട്. അങ്ങനെയാണ് ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പുരുഷൻ എന്നുള്ള സ്ഥാനത്ത് ഭഗവാനും പ്രകൃതിയാണ് ഒരു സ്ത്രീ എന്നുള്ള ലെവലിലും വരുന്നത്. അങ്ങനെ വൃക്ഷത്തിൽ അഥവാ പടർച്ചെടിയിൽ യഥാസമയം അനേകം ഫലങ്ങൾ ഉണ്ടാകുന്നു. ഒരു കാരണമില്ലാതെ യാതൊന്നും തന്നെ സംഭവിക്കുകയില്ല. ആകയാൽ കാരണസാഗരത്തെ അപ്രകാരം വിശേഷിപ്പിക്കുന്നു. നാസ്തികമായ സൃഷ്ടിതത്വത്തെ നാം മൂഢമായി അംഗീകരിക്കരുത്.
ഭഗവത്ഗീതയിൽ നാസ്തികരെ കുറിച്ചുള്ള വിവരണം നൽകിയിരിക്കുന്നു. സൃഷ്ടികർത്താവിൽ അവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ സൃഷ്ടിയെ വിശദമാക്കുന്ന ഒരു നല്ല സിദ്ധാന്തം നൽകാൻ അവർക്കാകില്ല. പുരുഷന്റെ ശക്തിയില്ലാതെ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടിക്കാനുള്ള ശക്തിയില്ല. പ്രകൃതി അഥവാ ഒരു സ്ത്രീക്ക് പുരുഷൻ അഥവാ ഒരാണിന്റെ ബന്ധം കൂടാതെ ഒരു ശിശുവിനെ ജനിപ്പിക്കുവാൻ സാധ്യമല്ലാത്തതുപോലെയാണിത്. പുരുഷൻ ഗർഭം ധരിപ്പിക്കുന്നു, പ്രകൃതി പ്രസവിക്കുന്നു. ആട്ടിൻ കഴുത്തിലെ മാംസലമായ സഞ്ചികൾ മുലക്കണ്ണുകൾ പോലെ കാണപ്പെട്ടാലും അവയിൽ നിന്ന് നാം ക്ഷീരം പ്രതീക്ഷിക്കാതെ ഈ നമ്മുടെ ആടുകളുടെ കഴുത്തിന്റെ അവിടെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഉണ്ടാവും അല്ലെ, മുലക്കണ്ണുകളുമായി ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് നമുക്ക് പാല് കിട്ടും ഇല്ല. അത് അതുപോലെ തന്നെയാണ് ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് വരാതെ സൃഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ ആ ഒരു ഇതില്ലാണ്ട് ഒരിക്കലും ഈ പ്രപഞ്ച സൃഷ്ടി നടക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഭൗതിക ഘടക പദാർത്ഥങ്ങളിൽ നിന്നും നാം യാതൊരു സൃഷ്ടി ശക്തിയെയും പ്രതീക്ഷിക്കരുത്. പ്രകൃതിയെ ഗർഭം ധരിപ്പിക്കുന്ന പുരുഷന്റെ ശക്തിയിൽ നാം വിശ്വസിക്കണം. യോഗനിദ്രയിൽ ശയിക്കാൻ ഭഗവാൻ ഇച്ഛിക്കയാൽ ഭൗതിക ശക്തി അസംഖ്യം പ്രപഞ്ചങ്ങളെ തൽക്ഷണം സൃഷ്ടിച്ചു. അപ്പൊ എന്താണ് ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് എന്തുണ്ടാവുന്നത് ഈ പ്രപഞ്ചങ്ങൾ. കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണല്ലേ ഈ പ്രപഞ്ചങ്ങളെല്ലാം വന്നത്. അവ ഓരോന്നിലും ഭഗവാൻ ശയിക്കുന്നു. ഇനി അങ്ങനെ എല്ലാ ലോകങ്ങളും വ്യത്യസ്ത പരിച്ഛദങ്ങളും ഭഗവത് ഇച്ഛയാൽ തൽക്ഷണം സൃഷ്ടിക്കപ്പെട്ടു. അപ്പോ ഓരോ പ്രപഞ്ചത്തിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും എന്ത് വരുന്നു? ഗർഭോദകസായി വിഷ്ണു വരുന്നു. അതിൽ ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലും ക്ഷീരോദകസായി വിഷ്ണു വരുന്നു. ഇതുമാതിരിയാണ് എല്ലാ പ്രപഞ്ചങ്ങളും ഒരേ സമയത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രപഞ്ചത്തിലെ മാതിരി ആയിരിക്കണമെന്നില്ല വേറെ പ്രപഞ്ചത്തിൽ ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് ബ്രഹ്മാവിന് 4 കൈയാണ് എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ വേറൊരു പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞിട്ട് 8 കൈയുള്ള ബ്രഹ്മാവ് ഉണ്ടാവും, 16 കൈയുള്ള ബ്രഹ്മാവ് ഉണ്ടാവും. അപ്പൊ ഓരോ പ്രപഞ്ചത്തിന്റെ ഇതും വ്യത്യസ്തമായിരിക്കും, ഒരേമാതിരി ആയിരിക്കില്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഓരോ പ്രപഞ്ചങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. ഭഗവാന് അപരിമിതമായ ശക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വ്യക്തിഗതമായി ഒന്നും തന്നെ ചെയ്യേണ്ടതില്ലെങ്കിലും കൃത്യമായി ആസൂത്രണത്തിലെയോ സ്വേച്ഛാനുസാരം ഭഗവാന് പ്രവർത്തിക്കാം. അവിടെ നിന്ന് ഉപരിയായോ സമാനനായോ ആരും തന്നെയില്ല. ഇതാണ് വേദങ്ങളുടെ നിർണയം. അപ്പൊ ഈ ഭഗവാൻ എല്ലാം സൃഷ്ടിക്കുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഫസ്റ്റ് പ്രപഞ്ച സൃഷ്ടി വരുന്നത് കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ്. അതിനുശേഷം പ്രപഞ്ച വൈവിധ്യം വരുന്നത് ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നാണ്. എല്ലാവരിലും ആ ജീവചൈതന്യമായിട്ട് പരമാത്മാവായിട്ട് ക്ഷീരോദകസായി വരുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകം പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നമ്മൾക്ക് നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം.